നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്, ഞങ്ങൾക്ക് ഇന്ന് അയില മീനാണ് കിട്ടിയത്. ഇന്ന് ഞാൻ അയില കൊണ്ട് കറി ഉണ്ടാക്കാം. അത് മുരിങ്ങയ്ക്ക ചേർത്ത, മുരിങ്ങയ്ക്കയും മാങ്ങയും ചേർത്ത കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്നത് അരമുറി തേങ്ങ, ചുമന്നുള്ളി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, മുരിങ്ങയ്ക്ക, ഈ ഉണ്ടമുളവ്, മാങ്ങ, മീൻ. ഞങ്ങൾക്ക് ഇന്ന് അയിലയാണ് കിട്ടിയത്. അയില നമ്മൾ മുരിങ്ങയ്ക്കയിട്ട് കറി വയ്ക്കാം. എല്ലാവരും ഒന്നും മുരിങ്ങയ്ക്കയിട്ട് വയ്ക്കത്തില്ല, എങ്കിലും ഇത്രയും മുരിങ്ങയ്ക്കേ ആകാവൂ. പോനെ മുരിങ്ങയ്ക്ക ആയാൽ അതിന് ചെവ വരും. ഇനി ഈ മാങ്ങയൊന്ന് അരിഞ്ഞ് വെള്ളത്തിനകത്തോട്ടിടാം. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. നമുക്ക് ഈ ഒരു മാങ്ങ ഇട്ടെങ്കിലേ നമുക്ക് കറിക്ക് രുചി വരുത്തുള്ളൂ. നമുക്ക് അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് കഴുകി വാരി എടുക്കാം. അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഈ പിന്നെ തേങ്ങയും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് അരച്ചോണ്ട് വരാം. ഒറ്റ ഒരു സ്പൂണ് മാത്രമേ മല്ലിപ്പൊടി ചേർക്കാവൂ. ഉലുവാപ്പൊടി, മീനെല്ലാം റെഡിയായി കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഉലുവാപ്പൊടി ഇടത്തുള്ളൂ, എങ്കിലേ അതിനൊരു സ്വാദ് വരത്തുള്ളൂ. ഉലുവാപ്പൊടി ഞങ്ങൾ ഈ മസാലയുടെ കൂടെ അരയ്ക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചോണ്ട് വരാം. അരപ്പിപ്പം അരച്ചോണ്ട് വന്ന് വെച്ചിട്ടുണ്ട് ഞാൻ ഈ ചട്ടിയിലിട്ട്. കൈകൊണ്ട് തന്നെ എല്ലാവരും, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം സ്പൂണ് കൊണ്ടല്ലേ ഇളക്കുന്നത്, ഞാൻ കൈകൊണ്ട് ഇതെല്ലാം റെഡിയാക്കി എടുക്കുക കലക്ക്. ആവശ്യത്തിന് ഉള്ള ഉപ്പിടുക. ഈ ഉപ്പും കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ ഈ അരപ്പ് തിളപ്പിക്കുക. നല്ലതായിട്ട് ഈ അരപ്പ് തിളപ്പിച്ചതിന് ശേഷമേ ഈ എടുത്ത് വെച്ചേക്കുന്ന മുരിങ്ങയ്ക്ക, ഈ പച്ചമുളക്, ഈ മാങ്ങ ഇത്രയും കൂടെ ഇട്ട് മീനും കൂടെ ഇടുന്നത്. ഇനി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം മീനും ഈ എടുത്ത് വെച്ചേക്കുന്ന മുരിങ്ങയ്ക്ക, പച്ചമുളക്, മാങ്ങയും കൂടെ ഇതിനകത്തിടുക. ഇപ്പോൾ അരപ്പെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ, മീൻ, മുരിങ്ങയ്ക്ക, പച്ചമുളകും കൂടെ മീനിനകത്ത് ഇടാം. അരപ്പിനകത്ത് മാങ്ങ, പച്ചമുളക്, മുരിങ്ങയ്ക്ക, മീന. ഇപ്പം നമ്മുടെ മീന് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി ഇതിനകത്ത് ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു നോക്കാം. ഇനി സിമ്മിലിട്ട് ഇത് പറ്റിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അയലക്കറി നല്ലതുപോലെ പറ്റി, എണ്ണയൊക്കെ നല്ല തിളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് ലേശ ഉലുവാപ്പൊടി ചേർക്കാം. ഉലുവാപ്പൊടിയും ചേർത്ത് ഒരു കതിപ്പ് കറിവേപ്പിലയും കൂടെ നമുക്കിടാം. ഇനി ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഇനിയിപ്പം ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് അടച്ച് വയ്ക്കാം. എത്രയും പെട്ടെന്ന് റെഡിയാക്കാവുന്ന അയലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.
നിങ്ങൾ ഇതെല്ലാവരും ഇത് നിങ്ങൾ വെച്ച് കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റ് ആയതാ ഈ അയലക്കറി. മുരിങ്ങയ്ക്ക ഇട്ടത്, പച്ചമുളക്, മാങ്ങ എല്ലാം ഇട്ട അയലക്കറി. എത്രയും പെട്ടെന്ന് ഇത് റെഡിയാക്കാവുന്നതാ. ഇത് മിക്കപ്പോഴും ഞങ്ങളത് ഉണ്ടാക്കി കഴിക്കുന്നതാ. ഇത് നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങൾ കാണണം. നിങ്ങൾ കണ്ടിട്ട് ഞങ്ങൾക്ക് അഭിപ്രായം അയക്കണം. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.